റൈഡ് പ്രവർത്തിക്കുന്നതിനിടെ അപകടം സംഭവിച്ചു. ഒരു ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ, ട്വിറ്റർ, ഫേസ്ബുക്ക് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കൊണ്ടിരിക്കുകയാണ്. അതായത് വീഡിയോയിൽ കാണുന്നത് പോലെ ഹറിക്കെയിൻ എന്നുള്ള ഒരു ഹൈഡ്രോളിക് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഒരു റൈഡാണിത്. ആ റൈഡ് ലാൻഡിങ്ങിനിടെ എന്താണ്ട് പിശക് സംഭവിച്ചാണ്. അതിന്റെ ഹൈഡ്രോളിക് സിസ്റ്റത്തിന് പിശക് സംഭവിക്കുകയും നേരെ അതിനകത്ത് ബില്യൺസ് ആയിട്ടുള്ള റൈഡേഴ്സിന്റെ കാൽമുട്ടുകൾ ഫുള്ള് നിലത്താവുകയാണ്. വന്ന് നല്ല ഫോഴ്സിൽ തന്നെയാണ് ഇടിച്ചതെന്ന് തോന്നുന്നു. വീഡിയോയിൽ വ്യക്തമാണ്. അവര് വളരെയധികം വേദന എടുത്തിട്ട് അവര് നിലവിളിക്കുന്നുണ്ടായിരുന്നു. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അവര് ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. അത് ഹൈഡ്രോളിക് സിസ്റ്റം ആയതുകൊണ്ട് അവർക്ക് നേരിട്ട് സ്റ്റാഫുകൾക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കൂടുതൽ ആ ഒരു ഇത് വളരെ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു റൈഡാണ്. ബാംഗ്ലൂർ ഹോസ്പിറ്റലിലേക്ക് ഈ വണ്ടർലായിലെ സ്റ്റാഫുകൾ തന്നെയാണ് കൊണ്ടുപോയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ഇതേപോലെ ഉയർന്നു പൊങ്ങുകയും ഇത് ഒരു നിശ്ചിത അളവിൽ ഉയർന്നു പൊങ്ങുകയും ഒരു ഫാനിന്റെ 3 ലീഫ് പോലെ തന്നെയാണ്. അതേപോലെ തന്നെ ഇതൊരു ക്യാപ്സ്യൂൾ രൂപത്തിലാണ്. ഇതിനകത്ത് ഈ ഒരു ഫാന്റെ ആ ഒരു ലീഫിൽ തന്നെ റൊട്ടേഷൻ വരുന്നുണ്ട്. അപ്പൊ അത് ഒരു സൈഡിൽ 4 പേര്, 2 സൈഡിൽ ഒരു ക്യാപ്സ്യൂളിൽ 8 പേരായിട്ടാണ് ഇതിനകത്ത് പോണത്. ഇത് വളരെയധികം സ്പീഡിൽ തന്നെയാണ് കറങ്ങുന്നത്. ഈ കറങ്ങുന്നതിനിടയ്ക്കാണ് ഏതെങ്കിലും ഒരു ഫെയിലിയർ സംഭവിച്ചെങ്കിൽ ഒരുപക്ഷെ ആ ഒരു യാത്രക്കാർ, ഈ 4 റൈഡേഴ്സിനും തന്നെ അത് ഒരു വലിയൊരു അപകടത്തിൽ കലാശിച്ചാണ്. 4 പേരുടെ ജീവൻ തന്നെ പോകുന്നതിനിടയാക്കിയതിനെ. നമ്മുടെ കേരളത്തിലെ സമൂഹ മാധ്യമങ്ങളിൽ മാത്രമാണ് ഇത് വൈറലായത്. ഒരു മുഖ്യധാര ന്യൂസ് ചാനലുകളോ അതേപോലെ തന്നെ ഒരു ചാനലുകളോ തന്നെ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അവരുടെ പരസ്യ വരുമാനം മുടങ്ങും എന്നുള്ള ഒരു പേടി കൊണ്ടായിരിക്കണം. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ വളരെ പ്രിയങ്കരനായ കൊച്ചൗസേബ് ചിറ്റിലപ്പള്ളി ഇതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള വാർത്താക്കുറിപ്പും അറിയിച്ചിട്ടില്ല. വീഡിയോയിൽ വളരെ വ്യക്തമാണ്. വണ്ടർല ആണെന്നതിന് വളരെ വ്യക്തമായ തെളിവുകൾ വീഡിയോയിൽ കാണുന്നുണ്ട്. ഈ 4 പേരും നേരിട്ട് യാതൊരുവിധ പരാതിയും നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ബാംഗ്ലൂർ പോലീസ് പറയുന്നതിനനുസരിച്ച് നേരിട്ട് അവർക്ക് റിട്ടേൺ ആയിട്ട് യാതൊരു പരാതിയും തന്നെ തന്നിട്ടില്ല. പക്ഷെ ഈ ഒരു വീഡിയോ അവിടെ ഉള്ള പാർക്കിലുള്ള ആരാന്റെ ഷൂട്ട് ചെയ്ത് ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ പോസ്റ്റ് ചെയ്തതാണ് ഇതിപ്പോൾ വൈറലായിരിക്കുന്നത്. നമ്മുടെ തന്നെ ഒരു മാധ്യമങ്ങളിലും ഒന്നും ഇതിനെക്കുറിച്ച് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നമ്മുടെ ഈ ഒരു റൈഡിന്റെയൊക്കെ സുരക്ഷിതത്വം ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. കേരളത്തിൽ തന്നെ കൊച്ചിയിൽ വണ്ടർല പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഒരു സൂക്ഷ്മമായിട്ട് പോലും ഒരു ചെറിയ രീതിയിലോ ഉള്ള ഒരു ഫെയിലിയർ വരെ ഒരു സ്റ്റാഫിന്റെ ആണെങ്കിൽ സ്റ്റാഫിന്റെ തന്നെ ആ ഒരു പിന്നെ വർക്കിലെ ഇതുകൊണ്ട് പിഴവ് കൊണ്ട് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അനവധി പേരുടെ ജീവൻ ഹാനിക്ക് കാരണമാകുകയാണ്. അപ്പൊ ഇതിന് യാതൊരു സുരക്ഷാ പഴുതുകളും പാടില്ല.